അറബിക്കടലിലെ ആഡംബര കപ്പലിൽ ആഘോഷിക്കുന്നതിന് അവസരമൊരുക്കി കെ എസ് ആർ ടി സി. ഡിജെ പാർട്ടിയും ലൈവ് മ്യൂസിക്കും ഡാൻസും പാട്ടും മാത്രമല്ല ഈ 5 മണിക്കൂർ നീളുന്ന ന്യൂ ഇയർ ആഘോഷത്തിൽ 2 പെഗ് മദ്യമടിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടി കെ എസ് ആർ ടി സി ഒരുക്കുകയാണ്. അറബിക്കടലിലെ ആഡംബര കപ്പലായ നെഫ്റ്റി ക്രൂസിലാണ് പുതുവർഷം ആഘോഷിക്കാൻ കെ എസ് ആർ ടി സി മുഖേന അവസരമൊരുക്കിയിരിക്കുന്നത്. 4,499 രൂപയാണ് ഈ ആഘോഷത്തിനുള്ള ടിക്കറ്റ് നിരക്കും. 5 മണിക്കൂറാണ് പുതുവത്സര ആഘോഷത്തിനായി ആഡംബര ക്രൂസിൽ അവസരമൊരുക്കുന്നത്. കൊച്ചി ബോൾഗാട്ടി ജെട്ടിയിൽ നിന്നാണ് December 31 രാത്രി 8 മണിക്ക് ഇതിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നത്. 9 മുതൽ 2 മണി വരെയാണ് പുതുവത്സര ആഘോഷങ്ങളും. പുതുവത്സരം ആഘോഷിക്കാൻ എത്തുന്നവർക്കായി വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ക്രൂസിൽ ഉണ്ടാകുന്നത്. ഡിസ്കോ, ലൈവ് വാട്ടർ ഡ്രംസ്, പവർ മ്യൂസിക് സിസ്റ്റത്തിനൊപ്പം വിഷ്വൽ എഫക്റ്റുകൾ, രസകരമായ ഗെയിമുകൾ, തത്സമയ സംഗീതം, നൃത്തം, ഓരോ ടിക്കറ്റിനും 3 കോഴ്സ് ബുഫേ ഡിന്നർ എന്നിവയുമുണ്ട്. കുട്ടികളുടെ കളിസ്ഥലം, തിയേറ്റർ, കടൽക്കാറ്റും അറബിക്കടലിന്റെ ഭംഗിയും ആസ്വദിക്കാൻ തുറന്ന സൺഡേ, ഓൺബോർഡ് ലക്ഷറി ബാർ എന്നിവയെല്ലാം തന്നെ ഈ ആഡംബര ക്രൂസിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നു. എന്നാൽ വിപുലമായ മദ്യപാനമുള്ള യാത്രക്കാർക്ക് അനുവാദമുണ്ടാവില്ല. പുറത്തുനിന്ന് മദ്യം ഇവിടേക്ക് അനുവദിക്കുകയുമില്ല. കണ്ടെത്തിയാൽ തന്നെ കർശന നടപടിയെടുക്കുകയും പിടിച്ചെടുത്ത മദ്യം തിരികെ നൽകില്ല എന്ന വ്യവസ്ഥയുമുണ്ട്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ നിന്ന് ആളുകളെ AC ബസ്സുകളിൽ കൊണ്ടുപോയി തിരികെ എത്തിക്കുന്നതിനും ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ KSRTC തുടങ്ങിയ ടൂർ പാക്കേജുകൾ വലിയ തോതിലുള്ള പ്രതികരണമാണ് നൽകിയിരിക്കുന്നത്. നഷ്ടത്തിലായുള്ള KSRTCയെ രക്ഷപ്പെടുത്താൻ മാനേജ്മെന്റ് അടക്കം പല അടവുകളും ഇപ്പോൾ പയറ്റുകയാണ്. അതിനാൽ തന്നെ മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായിരുന്നു KSRTC ചരിത്രത്തിലാദ്യമായിട്ട് ഇത്തരത്തിലൊരു ടൂർ പാക്കേജ് ഔദ്യോഗികമായി ആരംഭിച്ചത്. തുടക്കത്തിൽ മലപ്പുറത്ത് നിന്നുമാണ് മൂന്നാറിലേക്ക് KSRTC ടൂർ പാക്കേജുകൾ ആരംഭിച്ചത്. എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1 മണിക്ക് മലപ്പുറത്ത് നിന്നും യാത്ര തുടങ്ങി രാത്രി 7:30 മൂന്നാറിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ ട്രിപ്പും. ഒരു രാത്രി മൂന്നാർ KSRTC ഡിപ്പോയിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്ലീപ്പർ കോച്ചിൽ സഞ്ചാരികൾക്ക് ഉറങ്ങാം. സഞ്ചാരികൾക്ക് നിലവിൽ മൂന്നാർ ഡിപ്പോയിലുള്ള ടോയ്ലറ്റ് സൗകര്യം ഉപയോഗിക്കുകയും ചെയ്യാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളും ഉണ്ട്. ഇതിനായി ടോയ്ലറ്റുകൾ നവീകരിക്കുകയും ചെയ്തു. ഇനി കോവിഡിനെ കുറിച്ചുള്ള പേടിയും വേണ്ട. ഓരോ ഗ്രൂപ്പും മാറുന്നതനുസരിച്ച് ബസ് വൃത്തിയാക്കി അണുനശീകരണം നടത്തി മാത്രമേ അടുത്ത ഗ്രൂപ്പിന് നൽകുകയുള്ളൂ. സ്ലീപ്പർ ബസ്സിൽ താമസിച്ച ശേഷം പിറ്റന്ന് ഞായറാഴ്ച KSRTCയുടെ മൂന്നാർ സൈറ്റ് സീയിങ് ബസ്സിൽ കയറി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ടൂറിസ്റ്റ് ആകർഷണങ്ങൾ സന്ദർശിക്കാം. ടോപ്പ് സ്റ്റേഷൻ, കുണ്ടല ഡാം, എക്കോ പോയിന്റ്, മാട്ടുപെട്ടി, ഫ്ലോർ ഗാർഡൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉൾപ്പെട്ടതാണ് ഈ സൈറ്റ് സീയിങ്. ഓരോ പോയിന്റുകളിൽ 1 മണിക്കൂർ വരെ ചിലവഴിക്കാൻ അവസരം നൽകുകയും കൂടാതെ ഭക്ഷണം കഴിക്കുന്നതിനുൾപ്പെടെയുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്യും. മൂന്നാർ കറക്കത്തിന് ശേഷം വൈകുന്നേരം 6 മണിക്ക് സഞ്ചാരികളെയും കൊണ്ട് തിരികെ മലപ്പുറത്തേക്ക് ബസ് മടങ്ങുകയും ചെയ്യും. മേൽപ്പറഞ്ഞ പാക്കേജിന് വെറും 1,000 രൂപയാണ് KSRTC ഈടാക്കുന്ന ചാർജ്. 1,000 രൂപയ്ക്ക് സഞ്ചാരികൾക്ക് മലപ്പുറത്ത് നിന്നും മൂന്നാറിലേക്കും തിരിച്ചുമുള്ള യാത്ര, അന്തിയുറങ്ങാൻ കുറഞ്ഞ ചെലവിൽ സ്ലീപ്പർ ബസ്, ചുറ്റിയടിക്കാൻ സൈറ്റ് സീയിങ് സർവീസ് എന്നിവ ഈ പാക്കേജിൽ ലഭ്യവുമാണ്. KSRTCയിലെ ടിക്കറ്റ് ഇതര വരുമാന വർദ്ധനവും കുറഞ്ഞ ചെലവിൽ ഇടത്തരക്കാരായ വിനോദസഞ്ചാരികളെ മൂന്നാറിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നതാണ് ഈ ടൂർ പാക്കേജിന്റെ ലക്ഷ്യം. മൂന്നാർ സന്ദർശിക്കുന്നവരിൽ ഭൂരിഭാഗവും മലപ്പുറം ഭാഗത്തു നിന്നുള്ളവരെന്ന കാരണത്താലാണ് ഈ ടൂർ മലപ്പുറത്ത് നിന്നും ആരംഭിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും സമാന രീതിയിലുള്ള വ്യത്യസ്ത നിരക്കുകളുള്ള ടൂർ പാക്കേജുകൾ നിലവിൽ വരുത്തുമെന്നാണ് KSRTC അധികൃതർ പറയുന്നത്. ഇതിനിടെ KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാർക്ക് മാത്രം ശമ്പളം നൽകിയതിനെതിരെ ഡിപ്പോകളിലാകട്ടെ വ്യാപക പ്രതിഷേധമാണ്. ജീവനക്കാരുടെ ശമ്പളം തുടർച്ചയായി വൈകുന്നതിനിടെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ശമ്പളം നൽകിയതാണ് ഇത്തരം പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.